ഇതെന്താ കൃഷി ചെയ്തിരിക്കുന്നത് അറിയാം? ഞാൻ ഈ നടന്നു പോകുന്നത് ഓണാട്ടുകരയിലെ എള്ളുപാടത്തേക്കാണ്. ചേട്ടന്റെ പേര്? 2 പൂ നെല്ലും ഇടവേളയിൽ എള്ളും. ഇതാണ് പരമ്പരാഗതമായിട്ടുള്ള ഓണാട്ടുകരക്കാരുടെ കൃഷി രീതി എന്ന് പറയുന്നത്. ആന്റി ഓക്സിഡന്റ്സിന്റെ അളവ് വളരെ കൂടുതൽ എന്നതാണ് ഈ എള്ളിന്റെ സവിശേഷത. എള്ള് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കർഷകരോട് എന്താ പറയാനുള്ളത്? ലാഭകരമായ ഒരു ബിസിനസ്സാണ്. തിലക്, തിലധാര, തിലറാണി, കായംകുളം 1 എന്നിങ്ങനെയാണ് ഓണാട്ടുകരയിലെ പ്രധാന എള്ളിനങ്ങൾ. വന്ന് ഞങ്ങൾ ഈ മണ്ണിങ്ങനെ മഞ്ഞത്ത് വാരി ഇങ്ങനെ ചേറി അതിന്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ എള്ളിച്ചുരുടൊക്കെ കിളിക്കും. ഭൗമസൂചിക പദവി ലഭിച്ച ഓണാട്ടുകര എള്ളിന് ആവശ്യക്കാർ ഏറെയാണ്. ഒരു മാസം കൂടെ കഴിയാന്നുണ്ടെങ്കിൽ ഈ നെല്ല് നിറച്ചും ഇത് പൊട്ടി കിളിർത്ത് നിൽക്കും. 80 മുതൽ 90 ദിവസം കൊണ്ട് എള്ള് വിളവെടുക്കാം. പക്ഷേ എള്ളിന്റെ വിളവെടുപ്പ് കാലം എന്ന് പറയുന്നത് കുറച്ച് അധ്വാനം അധികം ആവശ്യമുണ്ട്. എത്ര വർഷമായിട്ട് ചെയ്യുന്നത്? ഇത് 3-4 വർഷം കൊണ്ടുണ്ട്. ചെയ്യുന്നത്. വിൽക്കാൻ വയ്യ.